ഹായ് ഗായ്സ്, വെൽക്കം ടു രാധുസ് കിച്ചൺ. ഇന്ന് ഞാനിവിടെ പ്രിപ്പയർ ചെയ്യുന്ന ഉള്ളിത്തീയലാണ്. അപ്പോൾ ഉള്ളിത്തീയലിന് വേണ്ടി ആദ്യം നമുക്ക് നാളികേരം ചിരകിയതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അതിനുവേണ്ടി ഞാൻ ഇവിടെ ഒരു ഹെവി പാൻ എടുത്തിട്ടുണ്ട്, ഹെവി ആയിട്ടുള്ള ഒരു ചീനിച്ചട്ടി. അതിൻ്റെ ഉള്ളിലേക്ക് ഞാനിപ്പോൾ ഒരു 7 ടേബിൾ സ്പൂൺ നാളികേരം ചിരകിയതാണ് ചേർക്കാൻ പോകുന്നത്. ഒരു ചെറിയ ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, വേണമെങ്കിൽ നമുക്ക് ഈ നാളികേരം ഒന്ന് മിക്സിക്കകത്തിട്ട് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഇതൊന്ന് വറുത്തെടുക്കാൻ പറ്റും. ഇങ്ങനെ ഇട്ടാലും മതി, പക്ഷേ കുറച്ചുകൂടെ ടൈം സേവ് ചെയ്യണമെങ്കിൽ ഒന്ന് പൊടിച്ചെടുക്കാം. പിന്നെ ഞാനിവിടെ ചേർക്കുന്ന ഒരു 3 ചെറിയ ഉള്ളി, അത് ഹാഫായിട്ട് സ്ലൈസ് ചെയ്തതാണ്. ഇനി ഫ്ലെയിം ഓൺ ചെയ്തിട്ട് ഇച്ചിരി ഫ്ലെയിം ഹൈയിൽ വെച്ചിട്ട് നമുക്ക് ഇങ്ങനെ ഇളക്കി റോസ്റ്റ് ചെയ്തെടുക്കാം. നല്ല ബ്രൗൺ ഷെയ്ഡ് ആവുന്ന വരെ റോസ്റ്റ് ചെയ്യണം. വേണമെങ്കിൽ ഇതിൻ്റെ ഉള്ളിലേക്ക് മല്ലിയും മുളകും ചേർക്കാം, പക്ഷെ ഞാൻ പൊടികളാണ് ചേർക്കുന്നത്. അതുകൊണ്ട് ഈ 2 ഇൻഗ്രീഡിയൻസ് മാത്രമേ ഞാൻ റോസ്റ്റ് ചെയ്തെടുക്കുന്നുള്ളൂ. ആ കളർ ചേഞ്ച് നിങ്ങൾക്ക് കാണാം. ഫ്ലെയിം ഒന്ന് പതുക്കെ മീഡിയത്തിലേക്ക് മാറ്റാം. നമുക്ക് ബ്രൗൺ ആവുന്തോറും കരിഞ്ഞു പോകാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പോൾ ഫ്ലെയിം ഇച്ചിരി കുറച്ച് വെക്കുക. ഇനി ഈ സ്റ്റേജിൽ ഫ്ലെയിം ലോയിലേക്ക് മാറ്റിയിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കുക. ഇപ്പോൾ കറക്റ്റ് ആ ഒരു ബ്രൗൺ കളർ വരുന്നുണ്ട്. നിങ്ങൾക്ക് ഇനി ചെയ്യാൻ പറ്റുന്ന എന്താണെന്ന് വെച്ചാൽ, നടുക്കൂന്നെല്ലാം മാറ്റി വെക്കുക, എന്നിട്ടത് ആറാൻ വെക്കാം. അപ്പോൾ അടുത്ത പ്രോസസ്സ് എന്താണെന്ന് വെച്ചാൽ, ഒരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചു. ഇനി ഇതിൻ്റെ ഉള്ളിലേക്ക് ഒരു 3 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഈ വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ 1/2 ടീസ്പൂൺ കടുക് ചേർക്കുക. കടുകൊക്കെ നല്ലോണം പൊട്ടിക്കഴിയുമ്പോൾ വറ്റൽ മുളക് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പിലയും. ഇതൊന്ന് നല്ലോണം ഫ്രൈ ആവണം. നമ്മുടെ ഈ കടുകിൻ്റെ ഒക്കെ ആ ഫ്ലേവർ എണ്ണയിൽ പിടിക്കണം. പിന്നെ നമുക്കിവിടെ ഒരു 20 ചെറിയ ഉള്ളി സ്ലൈസ് ചെയ്തേക്കുന്നത് ചേർക്കാം. അതിൻ്റെ കൂടെ തന്നെ 2 പച്ചമുളകും ചേർക്കാം. അപ്പോൾ ഇനി ഈ ചെറിയ ഉള്ളി നല്ലവണ്ണം സോട്ടേ ചെയ്തെടുക്കണം. നല്ലവണ്ണം കുക്കാവണം നമ്മൾ ചെറിയ ഉള്ളി. മീഡിയം ഫ്ലെയിമിൽ വെച്ചിരുന്നാൽ മതി. ഇളക്കിക്കൊണ്ടിരിക്കുക. കുറച്ച് ഉപ്പ് ചേർക്കാം. വേഗം ഇത് വാടിക്കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഉപ്പ് ചേർക്കുന്നത്. ഇനിയും ആ ഉള്ളി ആവുന്ന സമയത്ത് നമുക്ക് കുറച്ച് പുളിയെടുത്ത് വെള്ളത്തിൽ ഇട്ട് വെക്കാം, ഒന്ന് സോക്ക് ആവാൻ വേണ്ടി. അപ്പം നമ്മുടെ ചെറിയ ഉള്ളി നല്ലോണം വാടിക്കഴിഞ്ഞു. ഇതാ കണ്ടോ, ഒരു ബ്രൗൺ ഷെയ്ഡ് വന്നു തുടങ്ങി. അപ്പോൾ ഇത് മതിയാവും, ഈ ഒരു കളർ ആയാൽ മതിയാവും. ഇനിയും നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് പൊടികൾ ചേർക്കാൻ ടൈമായി. ആദ്യം ഞാൻ ചേർക്കുന്ന മുളക് പൊടിയാണ്. 2 ടീസ്പൂൺ മുളക് പൊടിയാണ് ഞാൻ ചേർക്കുന്നത്. പിന്നെ ഒരു 1/2 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1/2 ടീസ്പൂൺ മഞ്ഞപ്പൊടിയും എല്ലാം കൂടെ നല്ലോണം ഇളക്കി ആ ഒരു റോ സ്മെല്ല് മാറുന്ന വരെ ഒന്ന് കുക്ക് ചെയ്യുക. ഇനി ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മുടെ പുളി വെള്ളം ഒഴിച്ചു കൊടുക്കുക. നമ്മൾ എടുത്തു വെച്ചേക്കുന്നതിൻ്റെ 1/4 ഭാഗം മാത്രം ആദ്യം ഒഴിക്കുക, കാരണം ഇത് ഒരുപാട് ഒഴിച്ചാൽ പുളി നല്ലോണം കൂടിയാൽ നമ്മുടെ കറിയുടെ സ്വാദ് അങ്ങ് പോവും. അപ്പോൾ നമ്മുടെ പുളിവെള്ളം ഒന്ന് തിളച്ചു, ഇൻഗ്രീഡിയൻസും ഒക്കെ ആയിട്ട് മിക്സായി. ഇനിയും നമ്മൾ നേരത്തെ വറുത്ത് വെച്ച നാളികേരവും ചെറിയ ഉള്ളിയുടെയും ഒരു പേസ്റ്റ് ഞാൻ ഉണ്ടാക്കി. കുറച്ച് വെള്ളം ചേർത്ത് നല്ലോണം ഒന്ന് അരച്ചെടുത്തു. ഇനി ഇതിൻ്റെ ഉള്ളിലേക്കും കൂടെ കുറച്ചുകൂടെ വെള്ളം ചേർത്ത് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് ആ പ്ലേറ്റ് തന്നെ ഞാൻ വാഷ് ചെയ്ത് ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. ആ പേസ്റ്റ് ഒട്ടും നമ്മൾ കളയണ്ട നാളികേരത്തിൻ്റെ. ഇതാ നമുക്ക് ആ എനിക്കിപ്പോൾ ഒരു ഈ ഒരു കൺസിസ്റ്റൻസി ആണ് വേണ്ടത് തീയലിന്. ഇനി ഇത് കുറച്ച് നേരം നമുക്ക് തിളയ്ക്കാനായിട്ട് വിടാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഒരു 10 മിനിറ്റ് നല്ലോണം ഒന്ന് തിളക്കട്ടെ. അപ്പോൾ ഇതിൻ്റെ കളറും കുറച്ചുകൂടി ഡാർക്കനാവും. അപ്പോൾ ഇത് നല്ലോണം തിളച്ചിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തിളപ്പിച്ചതാണ്. നമുക്കൊന്ന് നോക്കാം. കണ്ടോ, ആ കൺസിസ്റ്റൻസി നല്ല പരുവമായിട്ടുണ്ട്.
ഒത്തിരി തിക്കും അല്ല, ഒത്തിരി തിന്നും ആയിട്ടുള്ള ഒരു കൺസിസ്റ്റൻസിയാണ്. തിക്കുമല്ല തിന്നുമല്ല, കറക്റ്റായിട്ടുള്ള ഒരു പരുവാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. ഇപ്പം നമുക്ക് ഉപ്പൊന്ന് നോക്കാം. ഉപ്പ് വേണമെങ്കിൽ ഈ സ്റ്റേജിൽ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ചും കൂടെ ഒരു ഒരു മിനിറ്റും കൂടി ഇതൊന്ന് തിളക്കട്ടെ. അപ്പോഴത്തേക്കിനും നമ്മുടെ ഡിഷ് റെഡിയാവും. അപ്പോൾ ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാൻ ടൈമായി. നല്ലോണം നല്ല പരുവത്തിലായിട്ടുണ്ട് നമ്മുടെ ഉള്ളിത്തീയൽ. അപ്പോൾ ഇനി നമുക്കിത് ജസ്റ്റ് സെർവ് ചെയ്താൽ മതി. നല്ല ഡെലീഷ്യസ് ആയിട്ടുള്ള നാടൻ ഉള്ളിത്തീയൽ. എരിവും ഒക്കെ നിങ്ങൾക്ക് അനുസരിച്ചുള്ള രീതിയിൽ നിങ്ങൾക്ക് ചേർക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് പ്ലീസ് കമൻസിൽ പറഞ്ഞറിയിക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഉള്ളിത്തീയലിൻ്റെ റെസിപ്പി ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതിനൊരു തംസ് അപ്പ് കൊടുക്കാൻ മറക്കരുത്. പിന്നെ ആസ് യൂഷ്വൽ രാധുസ് കിച്ചണിലേക്ക് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത പ്രാവശ്യം കാണുന്നവരെ താങ്ക് യു ആൻഡ് ബൈ.